നമസ്കാരം. ഇന്ത്യയുടെ അയൽ രാജ്യമായ ശ്രീലങ്കയ്ക്ക് പിന്നാലെ നേപ്പാളിലും സാമ്പത്തിക പ്രതിസന്ധി അനുഭവപ്പെടുന്ന റിപ്പോർട്ടുകൾ. ഇന്ധനക്ഷാമവും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില കുത്തനെ കൂടിയതും വിദേശ നാണ്യശേഖരം കുറഞ്ഞതും നേപ്പാളിനെയും വലയ്ക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പ്രതിസന്ധിയെ തുടർന്ന് രാജ്യത്ത് രണ്ട് ദിവസം പൊതു അവധി നൽകാനും നേപ്പാൾ സർക്കാർ ആലോചിക്കുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നേപ്പാൾ സെൻട്രൽ ബാങ്കും ഓയിൽ കോർപ്പറേഷനുമാണ് ഇത്തരം ഒരു നിർദ്ദേശം സർക്കാരിന് മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. രാജ്യത്തിൻ്റെ വിദേശ നാണയ കരുതൽ ശേഖരത്തിൽ 7 മാസം കൊണ്ട് 16% കുറവ് രേഖപ്പെടുത്തി. രാജ്യത്തെ ഇറക്കുമതിക്ക് കർശന നിയന്ത്രണങ്ങളാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ധനക്ഷാമത്തെ തുടർന്ന് വില കുതിച്ചുയർന്നതോടെ അവശ്യവസ്തുക്കളുടെ വിലയും ഇരട്ടിയായി. പെട്രോൾ ലിറ്ററിന് 150 രൂപയും ഡീസലിന് 133 രൂപയുമാണ് നിലവിലെ വില. പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ആഴ്ചയിൽ 2 ദിവസത്തെ അവധി നൽകണമെന്ന് നിർദ്ദേശം സർക്കാർ പരിഗണിക്കുന്നുണ്ട്. ഇന്ധന ഉപഭോഗം കുറയ്ക്കാനാണ് ഇത്തരത്തിലൊരു തീരുമാനം. നിലവിലെ റഷ്യൻ യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് ഇന്ധനക്ഷാമമുണ്ട്. പ്രധാന എണ്ണ ഉത്പാദകരായ ഇറാനും വെനസ്വേലയും പെട്രോളിയം വിൽക്കുന്നതിൽ ഉപരോധം നേരിടുകയാണ്. കോവിഡ് കാലത്ത് രാജ്യത്തെ ടൂറിസം മേഖല തകർന്നതിനെ തുടർന്നാണ് വിദേശ നാണയ ലഭ്യത കുറഞ്ഞത്. വിദേശ നാണയ കരുതൽ ശേഖരം വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി പുറം രാജ്യങ്ങളിലുള്ള നേപ്പാൾ പൗരന്മാരോട് ബാങ്കുകളിൽ ഡോറൽ അക്കൗണ്ടുകൾ ആരംഭിക്കാനും നിക്ഷേപങ്ങൾ നടത്താനും സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം സംഭവിച്ച രാഷ്ട്രീയ പ്രതിസന്ധി നേപ്പാളിൽ സാമ്പത്തിക പ്രതിസന്ധി വരുത്തിവെച്ചു എന്നാണ് പ്രതിപക്ഷത്തിൻ്റെ ആരോപണം. ഇപ്പോൾ തകരുമെന്ന അവസ്ഥയിലാണ് നേപ്പാളെന്നും പ്രതിപക്ഷ നേതാക്കൾ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. നേപ്പാളിൽ ശർമ്മ ഒലി സർക്കാരിൻ്റെ പതനത്തിലേക്ക് നയിച്ച രാഷ്ട്രീയ പ്രതിസന്ധിക്ക് പിന്നാലെ 2021 ജൂലൈ മുതൽ വിദേശ നാണയ കരുതൽ ശേഖരം കുറയുകയാണുണ്ടായത്. വിനോദസഞ്ചാരത്തിൽ നിന്നും കയറ്റുമതിയിൽ നിന്നുമുള്ള വരുമാനം കുത്തനെ കുറഞ്ഞപ്പോൾ ഇറക്കുമതി കുതിച്ചുയരുകയും ചെയ്തു. ഇതാണ് സാമ്പത്തിക മാന്ദ്യത്തിന് കാരണമായത്. എന്നാൽ രാജ്യം അത്രമാത്രം സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നില്ലെന്നാണ് നേപ്പാൾ ധനമന്ത്രി ജനാർദ്ദനൻ ശർമ്മ പറയുന്നത്. നേപ്പാളിലെ പ്രതിസന്ധിയെക്കുറിച്ച് നടക്കുന്നത് വ്യാജ പ്രചരണമാണെന്നും ഉൽപ്പാദന വരുമാന വ്യവസ്ഥയുടെ കാര്യത്തിൽ നേപ്പാൾ താരതമ്യേന മെച്ചപ്പെടുന്നതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആഡംബര വസ്തുക്കളുടെ ഇറക്കുമതി കാരണം രാജ്യത്തിൻ്റെ വിദേശ നാണയ ശേഖരം സമ്മർദ്ദത്തിലാണ്. എന്നാൽ നേപ്പാളിന് വലിയ വിദേശ കടബാധ്യതയില്ലെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. അതേസമയം സാമ്പത്തിക പ്രതിസന്ധിയും പണപ്പെരുപ്പവും മൂലം തകർന്നടിയുകയാണ് ദ്വീപ് രാജ്യമായ ശ്രീലങ്ക. കൊറോണ മഹാമാരി ഉയർത്തിയ ആഗോള പ്രതിസന്ധിയിലാണ് ശ്രീലങ്കയെ ഈ അവസ്ഥയിലാക്കിയത്. എന്നാൽ ഇതിൽ നിന്നും കരകയറാൻ രാജ്യത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല. അതിനിടെയാണ് ഇന്ത്യയുടെ അയൽ രാജ്യമായ നേപ്പാളും സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണെന്ന വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം ഏറ്റവും മോശമായ അവസ്ഥയിലൂടെയാണ് ശ്രീലങ്ക ഇപ്പോൾ കടന്നു പോകുന്നത്. ഭക്ഷണമോ മരുന്നോ ഇന്ധനമോ ഇല്ലാതെയാണ് ആളുകൾ ജീവിക്കുന്നത്. അതിനിടെ നിരന്തരം ഉണ്ടാകുന്ന പവർ കട്ടുകളും ജനജീവിതത്തെ ബാധിച്ചു. ഇതിനെതിരെ പ്രതിഷേധവുമായി ജനങ്ങൾ തെരുവിലിറങ്ങി. ശ്രീലങ്കൻ പ്രസിഡന്റ് ഗോതബായ രാജപക്സെ രാജിവെക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. എന്നാൽ ഭരണകൂടം അതിന് തയ്യാറാകുന്നില്ല. ഭരണ പ്രതിസന്ധി പുതുമയല്ലെങ്കിലും നേപ്പാളും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്കും രാഷ്ട്രീയ അനിശ്ചിതത്വത്തിലേക്കും നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വിനോദസഞ്ചാരത്തെയും പരിമിതമായ ചരക്ക് കയറ്റുമതികളെയും ആശ്രയിച്ച് ജീവിക്കുന്ന രാജ്യമാണ് നേപ്പാൾ. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.